Good morning all, welcome to the video tutorial. So today we are going to discuss about dissolved oxygen. So namukku dissolved oxygen de korchu karyangal nokkam. Dissolved oxygen nu parayna oru idea parayumbo njan ivide aadyam oru aquatic system consider cheyanu. Suppose I am considering this aquatic system. Appo ivide namukku kaanan pattum oru ide edho endengil oru water system aanu. River or pool anything. अब इवे नमुक fishes का plants और general aquatic system. अब इला fishes aquatic animals breathe respiration oxygen वे अब रू possibilities वाणी oxygen first one photosynthesis. Photosynthesis वी O2 ई water लोट वरू. Then atmosphere, that is O2 diffuses from atmosphere. That is the second possibility. Now, in the second area, what is oxygen? Now, we have to say water is H2O. Now, there is oxygen. Oxygen. And this oxygen is combined state. Now, we have to say dissolved oxygen. Dissolved oxygen is O2 അല്ലെങ്കിൽ free non-compound oxygen present in water. അപ്പോൾ combined state അല്ലാതെ free ആയിട്ടുള്ള ഓക്സിജനെയാണ് നമ്മൾ dissolved oxygen എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ important ആയിട്ട് ഓർക്കേണ്ട ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ this is a parameter to measure the water quality. അപ്പോൾ water quality measure ചെയ്യാനുള്ള ഒരു പാരാമീറ്റർ കൂടിയാണ് in the dissolved oxygen to measure the water quality. Adepole we can tell us about the pollution of the system. Pollution kurichittum namukku oru idea tharunnundu our dissolved oxygen. That means low dissolved oxygen means oru edengil oru water system thile low dissolved oxygen define cheynathu endanu aa water system thile aquatic animals okke oru hazardous situation laana oru harmful situation laana and that leads to pollution. Adoru pollution thanneyaanu indicate cheyyunnathu engenaanu namukku pollution predict cheyan pattunnathu low dissolved oxygen de amount. പിന്നെ നമുക്ക് രണ്ട് കാര്യങ്ങൾ ഇവിടെ മെൻഷൻ ചെയ്യണം. ഡിസോൾഡ് ഓക്സിജൻ എഫക്ട് ചെയ്യുന്ന രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന് ടെമ്പറേച്ചർ ആണ്, സെക്കൻഡ് വൺ ആൾട്ടിറ്റ്യൂഡ്. രണ്ട് ഫാക്ടേഴ്സ് ആണ് നമ്മുടെ ഡിസോൾഡ് ഓക്സിജനെ എഫക്ട് ചെയ്യുന്നത്. ടെമ്പറേച്ചർ എങ്ങനെയാണ് എഫക്ട് ചെയ്യുന്നത്? ടെമ്പറേച്ചർ എഫക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, സപ്പോസ് ഐ എം കൺസിഡറിംഗ് എ പ്യുർ വാട്ടർ അറ്റ് 30°C and 20°C. Pure water seasonal fluctuations aanu, adhaayathu dissolved oxygen vary cheynathu oru seasonal fluctuation aanu. Kaaranam temperature koodiya situations undu, season undu, temperature koranja season undu, anganathe korchu kaaryangal undu. Appo oru pure water 30°C il hold cheyna dissolved oxygen amount 7.8 ppm aanengil 20°C il hold cheyna dissolved oxygen 9.2 ppm ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലായോ? ടെമ്പറേച്ചർ കുറയും തോറും ഹോൾഡ് ചെയ്യുന്ന ഡിസോൾഡ് ഓക്സിജൻ്റെ എമൗണ്ട് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇൻവേഴ്സ്ലി പ്രപ്പോർഷനിലാണ് ഡിസോൾഡ് ഓക്സിജന് ടെമ്പറേച്ചർ ഇൻവേഴ്സ്ലി പ്രപ്പോർഷനിലാണ്. അതാണ് ഒരു ഫാക്ടർ. സെക്കൻഡ് ഫാക്ടർ നമ്മൾ പറഞ്ഞു ആൾട്ടിറ്റ്യൂഡ്. ആൾട്ടിറ്റ്യൂഡ് എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡ് ഏരിയയിലോട്ട് പോകുമ്പോൾ അവിടെ പ്രഷർ ലെസ് ആയിരിക്കും അല്ലേ, ലോവർ പ്രഷർ ആയിരിക്കും. ലോവർ പ്രഷർ ആണെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും ഒരു വാട്ടർ സിസ്റ്റത്തിൻ്റെ ഡിസോൾഡ് ഓക്സിജൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലോ അല്ലെങ്കിൽ ലെസ് ഡിസോൾഡ് ഓക്സിജൻ കണ്ടൻ്റ് ആയിരിക്കും. ലോ ഡിസോൾഡ് ഓക്സിജൻ കണ്ടൻ്റ് ആയിരിക്കും. അപ്പോൾ ഹയർ ആൾട്ടിറ്റ്യൂഡിൽ ലോവർ പ്രഷർ ആയിരിക്കും. ലോവർ പ്രഷർ ആകുമ്പോൾ ലോവർ ഡിസോൾഡ് ഓക്സിജൻ ആണ്. ദാറ്റ് മീൻസ് ഡിസോൾഡ് ഓക്സിജൻ ഈസ് directly proportional to altitude or pressure. Alla altitude nu parayna pressure enna yana define cheynathu. So namukku ividna or relationship kittum. Endana relationship nu equation onnum alla, do is directly proportional to pressure and inversely proportional to temperature. Ningal evidengilum ee oru equation allengi or system kandittundo inganthe oru relation? Nammal idu padikkunnunde. Nammal Henry's law le nammal cheriya class il padichirundam Henry's law. Henry's law parayna endana,
dissolution of a gas in a liquid is directly proportional to pressure and inversely proportional to absolute temperature. Appo Henry's law aanu actually dissolved oxygen de factors na actually govern cheyna oru law. Aa law nammal ivada just onu orthu vekkana nannayirikkum. Appo ithrayum karyangalana nammal ivada dissolved oxygen de case il oru introduction aayittu parayunnathu. Appo oru definition orka. Appo ee oru relationship allengil factors kudi nammal onnu ഓർത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഡിസോൾവ്ഡ് ഓക്സിജൻ മെഷർ ചെയ്യുന്ന മെത്തേഡാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. കാണുമ്പോൾ നമുക്ക് ഭയങ്കര കോംപ്ലക്സ് ആയിട്ട് തോന്നും, പക്ഷേ മെത്തേഡ് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. നമ്മൾ ഓൾറെഡി ലാബിൽ ചെയ്തിട്ടുള്ള ഒരു മെത്തേഡ് കൂടിയാണ്. വിങ്ക്ലേഴ്സ് മെത്തേഡ് എന്നാണ് ഇതിൻ്റെ പേര്. എന്താണ് വിങ്ക്ലേഴ്സ് മെത്തേഡ്? വിങ്ക്ലേഴ്സ് മെത്തേഡ് എസ്റ്റിമേഷൻ ഓഫ് ഡി ഒ. അപ്പോൾ നമുക്ക് ഓരോ സ്റ്റെപ്സ് ആയിട്ട് നോക്കാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പിൽ, സ്റ്റെപ്പ് വണ്ണിൽ എന്താണ് നമ്മൾ ചെയ്യുന്നത്? ഞാനിപ്പോൾ ഒരു അയഡിൻ ഫ്ലാസ്ക് എടുത്തിട്ടുണ്ട്. അയഡിൻ ഫ്ലാസ്ക് അല്ലെങ്കിൽ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ബോട്ടിൽ, എയർ ടൈറ്റ് ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു ബോട്ടിൽ എടുത്തിട്ട് ദാറ്റ് ഈസ് കംപ്ലീറ്റ്ലി ഫിൽഡ് വിത്ത് വാട്ടർ വിത്തൗട്ട് എയർ ബബിൾ. എയർ ബബിൾ കടക്കാതെ നമ്മൾ വാട്ടറായിട്ട് അത് ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്ത് കഴിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത്രയും പോർഷൻസ് കാണിച്ചിട്ടുള്ളത്. കാരണം അത്രയും ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ റിയേജൻസ്, അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു ലിഡ് ഉണ്ട്, അത് മാറ്റിയിട്ട് റിയേജൻസ് ആഡ് ചെയ്യാം. MnSO4 ആൻഡ് ആൽക്കലൈൻ KI, അതാണ് നമ്മൾ ഇനീഷ്യലി ആഡ് ചെയ്യുന്ന റിയേജൻസ്. 1 ml വെച്ചിട്ട് ആഡ് ചെയ്യാം. സ്റ്റെപ്പ് 1 കഴിഞ്ഞു. സ്റ്റെപ്പ് 2 ഇത് ആഡ് ചെയ്യുന്ന സമയത്ത് ഒരു പ്രെസിപ്പിറ്റേറ്റ്സ് ഫോം ചെയ്യുന്നുണ്ട്. ഒരു യെല്ലോയിഷ് ഒരു പ്രെസിപ്പിറ്റേറ്റ്സ് അതിൽ ഫോം ചെയ്യും. അപ്പോൾ അവിടെയുള്ള ഇക്വേഷൻസ് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആഡ് ചെയ്യുന്ന MnSO4 ആൽക്കലൈൻ KI കമ്പൈൻ ചെയ്തിട്ട് MnOH2 ഉണ്ടാവും. അതാണ് പ്രെസിപ്പിറ്റേറ്റ്. ദെൻ H2SO4 ആൻഡ് ഇത് ഇവിടെ അവൈലബിൾ ഓക്സിജൻ, ഇവിടെ നമ്മൾ വാട്ടറാണ് എടുത്തിട്ടുള്ളത്, വാട്ടറിൻ്റെ അകത്ത് ഡിസോൾവ്ഡ് ഓക്സിജൻ ഉണ്ടാവും അല്ലേ, O2 ഉണ്ടാവും. അപ്പോൾ ഓക്സിജൻസ് ഉള്ളത് കൊണ്ട് അത് ഫർദർ ഓക്സിഡേഷന് റീസൺ ആവും. അപ്പം ഇവിടെയുള്ള Mn2+ Mn4+ ആയിട്ട് ഓക്സിഡൈസ് ചെയ്യും. അപ്പോൾ 2 MnOH2+ ഓക്സിജൻ ഗിവ്സ് 2 MnOOH2. അപ്പോൾ അവിടെ ഒരു ബ്രൗൺ, ഈ യെല്ലോ കളർ പ്രെസിപ്പിറ്റേറ്റ് കുറച്ചുകൂടെ ഒരു ബ്രൗണിഷ് ആയിട്ട് ഒരു മാറുന്നത് കാണാൻ പറ്റും നിങ്ങൾക്ക്. അതാണ് ഈ ബ്രൗൺ പ്രെസിപ്പിറ്റേറ്റ് കാണിച്ചിട്ടുള്ളത്. സ്റ്റെപ്പ് 2 കംപ്ലീറ്റ് ആയി. സ്റ്റെപ്പ് 3 എന്താ നമ്മൾ ചെയ്യുന്നത്? ഇതൊരു 10 മിനിറ്റ്സ് വെച്ച് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ്സ് നമ്മളിത് കീപ്പ് ചെയ്യും. അപ്പം പ്രെസിപ്പിറ്റേറ്റ്സ് ഒക്കെ അടിയിൽ സെറ്റിൽ ചെയ്യും. സെറ്റിൽ ചെയ്ത് കഴിഞ്ഞ് നമ്മളൊരു 1:1 H2SO4 2 ml വെച്ച് ആഡ് ചെയ്യുക. അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ റിയാക്ഷൻ MnOOH2+ H2SO4 ഗിവ്സ് MnSO4 2H2O+ ഓക്സിജൻ. അത് ദാറ്റ് മീൻസ് നാസൻ്റ് ഓക്സിജൻ ഇവിടെ ഉണ്ടാകുന്നു. ആൻഡ് ദാറ്റ് നാസൻ്റ് ഓക്സിജൻ ഈസ് കമ്പൈൻഡ് വിത്ത് KI+ H2SO4 പ്ലസ്. അപ്പോൾ ഈ KI ഒക്കെ ഇതിൽ ഓൾറെഡി ഉള്ള ഈ സിസ്റ്റത്തിൽ ജനറേറ്റ് ചെയ്തിട്ടുണ്ടാവും. 2 KI+ H2SO4+ നാസൻ്റ് ഓക്സിജൻ K2SO4 H2O+ I2. ഈ I2 ആണ് ഇവിടെ ഇമ്പോർട്ടൻറ്റ്. കാരണം നമുക്ക് അയഡിനെ ലിബറേറ്റ് ചെയ്യാനാണ് നമ്മൾ ഇത്രയും സ്റ്റെപ്സ് ആഡ് ചെയ്യുന്നത്. നമുക്ക് ഇതിൽ നിന്ന് അയഡിനെ ലിബറേറ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ റിയാക്ഷനിൽ അയഡിൻ ലിബറേറ്റ് ചെയ്യുന്നതോടുകൂടി, അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും അയഡിൻ ഇങ്ങനെ ലിബറേറ്റ് ചെയ്ത് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ചെറിയൊരു ചേഞ്ചും, അതായത് നമുക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റെപ്പിൽ ഈ H2SO4 ഈ പ്രെസിപ്പിറ്റേറ്റ് ഡിസോൾവ് ആവും. ഡിസോൾവ് ആയതിനു ശേഷം അതിനൊരു യെല്ലോയിഷ് ചെറിയൊരു കളർ ഉണ്ടാവും. അപ്പോൾ അവിടെ അയഡിൻ ലിബറേറ്റ് ചെയ്തു. ആൻഡ് 4th സ്റ്റെപ്പിൽ നമ്മൾ ഈ സൊല്യൂഷൻ ഒരു കോണിക്കൽ ഫ്ലാസ്കിലോട്ട് മാറ്റിയിട്ട് സ്റ്റാർച്ച് ആഡ് ചെയ്യുക. ഇൻഡിക്കേറ്റർ 1 ml വെച്ചിട്ട് ആഡ് ചെയ്യുക. ആൻഡ് ടൈറ്ററേറ്റഡ് വിത്ത് Na2S2O3 സോഡിയം തയോ സൾഫേറ്റ്. അപ്പോൾ നമുക്ക് N പോയിൻ്റ് കിട്ടും. അതായത് നമ്മുടെ സൊല്യൂഷൻ സ്റ്റാർച്ച് ആഡ് ചെയ്യുമ്പോൾ ഒരു ഗ്രീനിഷ് ബ്ലൂയിഷ് ഗ്രീൻ ആ ഒരു കളറായിരിക്കും. അത് കളർലെസ്സിലോട്ട് ടേൺ ചെയ്യും. ആൻഡ് ലിബറേറ്റഡ് അയഡിൻ പ്ലസ് 2 Na2S2O3 ഗിയസ് 2 NaI+ Na2S4O6. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സിലബസിൽ ഇക്വേഷൻസ് അങ്ങനെ പറയുന്നില്ല. നമ്മൾ സിലബസ് പറയുന്നത് ഡിസോൾവ്ഡ് ഓക്സിജൻ എസ്റ്റിമേഷൻ മെത്തേഡിൻ്റെ ബ്രീഫ് ആയിട്ടുള്ള എസ്റ്റിമേഷൻ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ മാക്സിമം 1 or 2 ഇക്വേഷൻസ് നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പറ്റുന്നിടത്തോളം നിങ്ങൾ ഓർത്ത് വെക്കുക. ആൻഡ് ഈ ഒരു സ്റ്റെപ്പ് സ്റ്റേജസും റിയേജൻസും എങ്കിലും നമ്മൾ ഓർത്ത് വെക്കണം. കാരണം നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ റിയാക്ഷൻസ് പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മളിത് ഓർത്ത് വെക്കുന്നതാണ് കുറച്ചുകൂടി നമുക്ക് ഫർദർ ക്ലാസ്സുകൾക്കൊക്കെ നല്ലത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഡിസോൾവ്ഡ് ഓക്സിജൻ മെഷർ ചെയ്യുന്ന മെത്തേഡ്. നമ്മൾ പഠിക്കാൻ പോകുന്നത് BOD ആണ്. BOD എന്ന് പറഞ്ഞാൽ ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡ്. ആൻഡ് ഈ ഒരു ഏരിയയിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് BOD യും CO2 യും പഠിക്കാനുള്ളത്.
ഡെഫിനിഷൻ എസ്റ്റിമേഷൻ സിഗ്നിഫിക്കൻസ് ആൻഡ് ന്യൂമറിക്കൽസ് ഇത്രയും കാര്യങ്ങൾ നമ്മുടെ സിലബസിൽ പറയുന്നുണ്ട്. സോ ഞാൻ ആദ്യം ഒരു ഡെഫിനേഷൻ പറയാം ബി ഒ ഡിയുടെ. Quantity of DO required by aerobic bacteria for the oxidation of organic matter under aerobic condition. Basically, organic matter in the oxidization and oxidation then yana parayunnathu. And ivide njan oru again oru water system varachittundu. Ivide kore karyangal idil kaanichittundu. Onnu ennu parayunnathu namukku ariyam dissolved oxygen undaavum, aquatic animals undaavum, and idu aerobic bacteria ആണ് നമ്മൾ അസ്യൂം ചെയ്യുകയാണ്. ആൻഡ് അതേപോലെ നമുക്കറിയാം വാട്ടർ സിസ്റ്റത്തിലൊക്കെ ഒരുപാട് ഓർഗാനിക് വേസ്റ്റുകളൊക്കെ ഉണ്ടാവും, അല്ല ഓക്സിഡൈസ് ചെയ്യാൻ പറ്റുന്ന ഓർഗാനിക് വേസ്റ്റുകളും ഉണ്ടാവും. ലൈക്ക് ഇപ്പോൾ കാർബോഹൈഡ്രേറ്റൊക്കെ ഓർഗാനിക് വേസ്റ്റിൽ വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓർഗാനിക് മാറ്ററും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ, അതായത് ഓക്സിഡേഷൻ നടക്കുന്ന അല്ലെങ്കിൽ ഓക്സിജൻ്റെ പ്രസൻസിലുള്ള കണ്ടീഷനിൽ, അങ്ങനെയുള്ള ബാക്ടീരിയകളാണ് എയറോബിക് ബാക്ടീരിയ എന്ന് പറയുന്നത്. ഓക്സിജൻ്റെ പ്രസൻസിൽ റിയാക്ട് ചെയ്യുന്ന ബാക്ടീരിയകൾ. അപ്പോൾ ഇവിടെ എന്താണ് നടക്കുന്നത്? ഇവിടെ നടക്കുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഈ എയറോബിക് ബാക്ടീരിയകൾ ഈ ഓർഗാനിക് മാറ്ററിനെ ഓക്സിഡൈസ് ചെയ്ത് അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ ചെയ്ത് അല്ലെങ്കിൽ ഡീകേ ചെയ്ത് കളയും. അതിന് വേണ്ടിയിട്ട് ആ ഒരു പ്രോസസ്സ് നടക്കാൻ, ഓക്സിഡേഷൻ നടക്കണമെങ്കിൽ ഓക്സിജൻ വേണമല്ലോ. ആ ഓക്സിജൻ ഇവർ ഈ ഒരു ഡിസോൾവ്ഡ് ഓക്സിജന് എടുക്കാൻ തുടങ്ങും. അങ്ങനെ എടുക്കുന്ന സമയത്ത് ഒരു പെർട്ടിക്കുലർ സ്റ്റേജ് കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുക? ഈ ഡിസോൾവ്ഡ് ഓക്സിജൻ്റെ എമൗണ്ട് ആ വാട്ടർ ബോഡിയിൽ കുറഞ്ഞു വരും. ബിക്കോസ് അത് ആര് കൺസ്യൂം ചെയ്യുന്നുണ്ട്? എയറോബിക് ബാക്ടീരിയകൾ കൺസ്യൂം ചെയ്യുന്നുണ്ട്. ആ ഓക്സിജൻ യൂസ് ചെയ്തിട്ടാണ് ഈ എയറോബിക് ബാക്ടീരിയകൾ ഓർഗാനിക് മാറ്ററിനെ ഓക്സിഡൈസ് ചെയ്ത് ബ്രേക്ക് ഡൗൺ ചെയ്ത് അല്ലെങ്കിൽ ഡീകേ ചെയ്ത് കളയുന്നത്, കൺസ്യൂം ചെയ്ത് കളയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് നമ്മൾ ബി ഒ ഡി എന്ന് പറയുന്നത്, ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡ്. അപ്പോൾ അവിടെ ബയോളജിക്കൽ ടേം പറയുന്നത് തന്നെ ഇങ്ങനെയുള്ള ഓർഗാനിക് ഓക്സിഡൈസബിൾ ഓർഗാനിക് മാറ്റർ ആയതുകൊണ്ടാണ്. അപ്പോൾ ക്വാണ്ടിറ്റി ഓഫ് ഡിസോൾവ്ഡ് ഓക്സിജൻ റിക്വയർഡ് ബൈ എയറോബിക് ബാക്ടീരിയ ഫോർ ദ ഓക്സിഡേഷൻ ഓഫ് ഓർഗാനിക് മാറ്റർ അണ്ടർ എയറോബിക് കണ്ടീഷൻ. അപ്പോൾ ഓക്സിജൻ്റെ പ്രസൻസിൽ മാത്രമേ ഇങ്ങനെയുള്ള പ്രോസസ്സ് നടക്കുള്ളൂ. അപ്പോൾ നോർമലി ഉള്ള വാട്ടർ സിസ്റ്റത്തിലൊക്കെ ഇതിനുള്ള ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് നടക്കും, കാരണം അവിടെ ഓക്സിജൻസ് അവൈലബിൾ ആണല്ലോ. അപ്പോൾ ഇവിടെ വേറൊരു കാര്യം, ബി ഒ ഡിയും ഡിസോൾവ്ഡ് ഓക്സിജനും തമ്മിലുള്ള റിലേഷൻ എങ്ങനെയായിരിക്കും? റിലേഷൻ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും, അല്ലേ? ഡിസോൾവ്ഡ് ഓക്സിജൻ്റെ എമൗണ്ട് കുറയും തോറും ബി ഒ ഡി കൂടും, ക്വാണ്ടിറ്റി കൂടും, അല്ലേ? ക്വാണ്ടിറ്റി ഓഫ് ഡി ഒ റിക്വയർഡ് ആണ് ബി ഒ ഡി പറയുന്നത്. അപ്പോൾ ഡിസോൾവ്ഡ് ഓക്സിജൻ്റെ എമൗണ്ട് കുറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബി ഒ ഡി അല്ലേ കൂടുതൽ ഡി ഒനെ എടുക്കൊണ്ടേയിരിക്കുകയാണ്, കൂടുതൽ ഡി ഒനെ ബയോളജിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ടി എയറോബിക് ബാക്ടീരിയ എടുക്കുകയാണ്. അവിടെ ബി ഒ ഡിയുടെ എമൗണ്ട് കൂടുകയാണ്, അത്രയും ഓക്സിജൻ്റെ ആവശ്യം വരുന്നു, ഡിമാൻഡ് കൂടുന്നു. ഡിമാൻഡ് കൂടുമ്പോൾ ഡിസോൾവ്ഡ് ഓക്സിജൻ്റെ എമൗണ്ട് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ബി ഒ ഡിയും ഡി ഒയും തമ്മിൽ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്. അഗെയിൻ നമുക്ക് ബി ഒ ഡി എന്ന് പറയുന്നത് പൊല്യൂഷൻ ചെക്ക് ചെയ്യാനുള്ള ഒരു പാരാമീറ്റർ ആയിട്ട് ഡിഫൈൻ ചെയ്യാം, അല്ല? ഒരു വാട്ടർ ബോഡിയിൽ ബി ഒ ഡിൻ്റെ എമൗണ്ട് നോക്കിയിട്ട്, ബി ഒ ഡിയുടെ അളവ് നോക്കിയിട്ട് നമുക്ക്, അതായത് ബി ഒ ഡി കൂടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊല്യൂട്ടഡ് ആയി എന്നാണ്. ഡിസോൾവ്ഡ് ഓക്സിജൻ എമൗണ്ട് ഗ്രാജുവലി കുറഞ്ഞു, അതിന് പൊല്യൂഷൻ ആയി അല്ലെങ്കിൽ അത് ഹാംഫുൾ ആണ് എന്നാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ബി ഒ ഡി വാല്യൂ റൈസ് ചെയ്യാന്ന് പറയുന്നത് തന്നെ അത് പൊല്യൂഷനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ആണ് ഡെഫിനിഷൻ്റെ സ്റ്റേജിൽ, ഡെഫിനിഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ. ബി ഒ ഡി ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡ്. നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സിഗ്നിഫിക്കൻസ് ഓഫ് ബി ഒ ഡി ആണ്. അപ്പോൾ കുറച്ച് പോയിൻറ്റ്സ് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, ഒരു 5 പോയിൻറ്റ്സ് എഴുതിയിട്ടുണ്ട്. ഒരു മിനിമം ഒരു 5 സിഗ്നിഫിക്കൻസ് എങ്കിലും നമ്മൾ ഓർത്തിരിക്കാം. ഫസ്റ്റ് വൺ, ടു ചെക്ക് ക്വാളിറ്റി ഓഫ് വാട്ടർ. നമ്മൾ ആദ്യം പറഞ്ഞു അല്ലേ, ഒരു വാട്ടറിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ ബി ഒ ഡി എസെൻഷ്യൽ ഫാക്ടറാണ്. ബി ഒ ഡിയുടെ എമൗണ്ട് കൂടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടറിൽ ഡിസോൾവ്ഡ് ഓക്സിജൻ്റെ എമൗണ്ട് കുറഞ്ഞു എന്നാണ് അതിൻ്റെ മീനിങ്. സോ അതിന് അത് ആ ഒരു ഇതുവഴി നമുക്ക് എന്ത് ചെക്ക് ചെയ്യാൻ പറ്റും, ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് ചെക്ക് ചെയ്യാം. സെക്കൻഡ് വൺ, ഇതാണ് ഫസ്റ്റ് സിഗ്നിഫിക്കൻസ്. സെക്കൻഡ് സിഗ്നിഫിക്കൻസ് എന്ന് പറയുന്നത് എന്താണ്? ബയോളജിക്കലി ഓക്സിഡൈസബിൾ സബ്സ്റ്റൻസസ് ലൈക്ക് കാർബോഹൈഡ്രേറ്റ് ഇൻക്രീസസ് ദ ബി ഒ ഡി ഓഫ് വാട്ടർ. അപ്പോൾ ബയോളജിക്കലി ഓക്സിഡൈസബിൾ സബ്സ്റ്റൻസ്, അതായത് ബയോളജിക്കലി ഓക്സിഡൈസ് ചെയ്യാൻ പറ്റുന്ന ഓർഗാനിക് മാറ്റർ, ഓർഗാനിക് മാറ്ററിൻ്റെ പ്രസൻസ് ബി ഒ ഡിയുടെ വാല്യൂ ഇൻക്രീസ് ചെയ്യും. അപ്പോൾ അത്രയും മാറ്ററിന്, അത്രയും ഓർഗാനിക് മാറ്ററിന് എന്ത് ചെയ്യണം? ഡീഗ്രേഡ് ചെയ്യണം അല്ലേ, ഓക്സിഡൈസ് ചെയ്യണം. അപ്പോൾ അത്രയും ബി ഒ ഡി എമൗണ്ട് കൂടും, അത്രയും ഡി ഒ എടുക്കേണ്ടി വരും എയറോബിക് ബാക്ടീരിയാസിന്. അതുകൊണ്ടാണ് പറയുന്നത്, അപ്പോൾ എത്ര ഓക്സിഡൈസബിൾ മാറ്റേഴ്സ് ഉണ്ടോ അത്രയും ബി ഒ ഡിയുടെ വാല്യൂ കൂടും. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, ഇൻക്രീസസ് ദ ബി ഒ ഡി. അടുത്ത പോയിൻ്റ്, തേർഡ് പോയിൻറ്റ്, വെൻ ബി ഒ ഡി ഈസ് ഹൈ ദെൻ ഡി ഒ ബിക്കം ലോ. നമ്മളിപ്പോൾ പറഞ്ഞ പോയിൻറ്റ്,
ബിയോഡിയുടെ വാല്യൂ കൂടുമ്പോൾ എന്താണ് ഡിയോയുടെ അളവ് കുറയും. ആ ഒരു ഇക്വേഷൻ ഓർത്ത് വെച്ചാൽ മതി. ബിയോഡ് ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ ടു ഡിസോൾവ്ഡ് ഓക്സിജൻ. ആൻഡ് ഫോർത്ത് പോയിൻറ്റ് എന്താണ്, ഗ്രേറ്റർ ദ ബിയോഡി ഗ്രേറ്റർ ഈസ് ദ പൊല്യൂഷൻ. അത് നമ്മൾ പറഞ്ഞു, ബിയോഡിയുടെ എമൗണ്ട് കൂടുമ്പോൾ അത് പൊല്യൂഷനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് അല്ലേ. ബിയോഡിയുടെ അളവ് കൂടുകയെന്ന് പറഞ്ഞാൽ ഡിസോൾവ്ഡ് ഓക്സിജൻ്റെ എമൗണ്ട് കുറയുക. ഡിസോൾവ്ഡ് ഓക്സിജൻ്റെ എമൗണ്ട് കുറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാറ്റ് ഇൻഡിക്കേറ്റ്സ് പൊല്യൂഷൻ. ഫിഫ്ത്ത് പോയിൻറ്റ്, ദ ഡിമാൻഡ് ഫോർ ഓക്സിജൻ ഈസ് പ്രപ്പോർഷണൽ ടു ദ എമൗണ്ട് ഓഫ് ഓർഗാനിക് വേസ്റ്റ് ടു ബി ഡീഗ്രേഡഡ് എയറോബിക്കലി. നമ്മൾ സെക്കൻഡ് പറഞ്ഞ പോയിൻ്റ് പോലെ തന്നെ സിമിലർ ആണ്. അത് കുറച്ചൊന്ന് ഡൈവേർട്ട് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ വേറൊരു രീതിയിൽ. ഡിമാൻഡ് ഓഫ് ഓക്സിജൻ, അതായത് ഡിസോൾവ്ഡ് ഓക്സിജൻ്റെ എമൗണ്ടിനെ നമുക്ക് എങ്ങനെയാണ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത്, അത് പ്രെഡിക്റ്റ് ചെയ്യുന്നത് ഓർഗാനിക് വേസ്റ്റിന് എയറോബിക് ബാക്ടീരിയാസ് ഡിഗ്രേഡ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി, ആ ഒരു റിയാക്ഷനോടാണ് പ്രപ്പോർഷണാലിറ്റി പറയുന്നത്. അപ്പോൾ എത്ര ഓർഗാനിക് വേസ്റ്റ് ഉണ്ടോ അത്രയും ഓർഗാനിക് വേസ്റ്റിനെ എയറോബിക് ബാക്ടീരിയാസിന് ഡിഗ്രേഡ് ചെയ്യണം അല്ലെങ്കിൽ ഓക്സിഡൈസ് ചെയ്യണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് വേണ്ട ഡിയോൻ്റെ അളവിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ കൂടുതൽ ഓർഗാനിക് വേസ്റ്റ് ഉണ്ടെങ്കിൽ എയറോബിക് ബാക്ടീരിയക്ക് അത്രയും ഡിസോൾവ്ഡ് ഓക്സിജനെ വാട്ടറിന് എടുക്കേണ്ടി വരും. അപ്പോൾ ബിയോഡിയുടെ അളവ് ഒരുപാട് കൂടും. അപ്പോൾ അതാണ്, ഇത്രയും പോയിൻറ്റ്സ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഡിമാൻഡ്. അപ്പോൾ നിങ്ങൾ സിഗ്നിഫിക്കൻസ് എല്ലാം ഏകദേശം സിമിലർ ആയിട്ടും അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന പോലത്തെ പോയിൻറ്റ്സും ആണ്. ഇപ്പോൾ പൊല്യൂഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എക്സ്റ്റെൻറ്റ് ഓഫ് പൊല്യൂഷൻ ക്യാൻ ബി ഓൾസോ മെഷേർഡ് ബൈ യൂസിങ് ബിയോഡി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പൊല്യൂഷൻ്റെ എക്സ്റ്റെൻറ്റ് പറയാൻ പറ്റും നമുക്ക് ഈ ഒരു ബിയോഡി വാല്യൂ വെച്ചിട്ട്. അപ്പോൾ കുറേ ഇപ്പം മെയിനായിട്ട് എല്ലാം പറയുന്നത് വാട്ടറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു അക്വാട്ടിക് സിസ്റ്റമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ. ഒരു അക്വാട്ടിക് സിസ്റ്റം എങ്ങനെയൊക്കെ നമുക്ക് പൊല്യൂഷൻ നടക്കാം, അങ്ങനെ പൊല്യൂഷൻ നടന്നു കഴിഞ്ഞാൽ നമുക്കത് എങ്ങനെ അക്കൗണ്ട് ചെയ്യാം എന്നുള്ളതാണ് ബിയോഡി വാല്യൂ. അപ്പോൾ ഒരുപാട് നമുക്ക് എന്താ പറയുന്നത് ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റഡീസ് വാട്ടർ സിസ്റ്റത്തിൻ്റെ സ്റ്റഡീസിനൊക്കെ നമുക്ക് ബിയോഡി വാല്യൂസ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സിഗ്നിഫിക്കൻസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഫൈൻഡ് ചെയ്യുന്നത് ബിയോഡിയുടെ എസ്റ്റിമേഷൻ ആണ്. സോ ഡിറ്റർമിനെ പ്രത്യേകിച്ച് മെത്തേഡ് ഒന്നും നമ്മൾ പറയുന്നത് നെയിം ഒന്നും പറയുന്നില്ല, ഡിറ്റർമിനേഷൻ ഓഫ് ബിയോഡി. അപ്പോൾ ഞാൻ ആ സ്റ്റെപ്സ് കാണിച്ചു തരാം. ആദ്യം നമ്മൾ സീവേജ് വാട്ടർ എടുക്കുക. സീവേജ് വാട്ടർ ഒരു നോൺ വോളിയം, വോളിയം എത്രയെങ്കിലും ഒരു നോൺ വോളിയം സീവേജ് വാട്ടർ എടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ദാറ്റ് ഈസ് മിക്സ്ഡ് വിത്ത് ഫ്രഷ് വാട്ടർ. ഇങ്ങനെ അതൊരു നോൺ വോളിയം ആയിട്ടുള്ള ഫ്രഷ് വാട്ടർ മിക്സ് ചെയ്യുക. ഫ്രഷ് വാട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ബിയോഡി ഒന്നും ഉണ്ടാവില്ല അല്ലേ. ബിയോഡിയുടെ എമൗണ്ട് ഒന്നും ഇല്ല. ആൻഡ് അതിൻ്റെ ഡിയോൻ്റെ എമൗണ്ട് അപ്രോക്സിമേറ്റ്ലി 9.2 PPM ആണ് ജനറലി ഫ്രഷ് വാട്ടേഴ്സിൻ്റെ. അപ്പോൾ ഇതെന്താണ്, സീവേജ് വാട്ടർ പ്ലസ് ഫ്രഷ് വാട്ടർ ആണ്. അപ്പോൾ നമുക്ക് അവിടെ ഇതിൻ്റെ ഡിസോൾവ്ഡ് ഓക്സിജൻ, അപ്പോൾ ഇത് രണ്ടും കൂടി ഇനീഷ്യലി ആഡ് ചെയ്യുമ്പോൾ ഉള്ള ഡിസോൾവ്ഡ് ഓക്സിജൻ്റെ എമൗണ്ട് കണ്ടുപിടിക്കാൻ നമുക്ക് ത്രൂ ടൈറ്ററേഷൻ വഴിയും കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ നമ്മൾ വിംഗ്ലോസ് മെത്തേഡ് വഴി കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, ഡിയോ മീറ്ററൊക്കെ വെച്ചിട്ടും ലബോറട്ടറിയിൽ കണ്ടുപിടിക്കാം, വാട്ട് എവർ. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. നമുക്കൊരു വാല്യൂ ഇവിടുന്ന് കിട്ടും ഡിയോ ഇനീഷ്യൽ. എന്നിട്ട് നമ്മൾ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്ന പീരീഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ റിയാക്ഷൻ നടക്കണമെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഒരു ടൈം പീരീഡ് ആവശ്യമുണ്ട്. 5 days ആണ് BOD മെഷർ ചെയ്യാനുള്ള ടൈം പീരീഡ്. അറ്റ് 20°C നമ്മളത് സെറ്റ് ചെയ്യണം ടെമ്പറേച്ചർ. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ആഫ്റ്റർ 5 days ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യും അല്ലേ. രണ്ടും ഫ്രഷ് വാട്ടറും സീവേജ് വാട്ടറൊക്കെ മിക്സ് ചെയ്ത് അതിൽ എന്തൊക്കെ നടക്കും പ്രോസസ്സ്, എയറോബിക് ബാക്ടീരിയാസ് ഉണ്ടെങ്കിൽ അതിൽ ഓക്സിഡേഷൻ നടക്കും, ഓർഗാനിക് മാറ്ററിനെ ഡീഗ്രേഡ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കുറേ പ്രോസസ്സ് നടന്നിട്ട് അതിന് മിക്സ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സാമ്പിൾ വാട്ടർ എന്ന് പറയുന്നത്. എഗെയിൻ നമ്മൾ ആ സാമ്പിൾ വാട്ടറിനെ എടുത്തിട്ട് ടൈട്രേഷൻ വഴിയോ അല്ലെങ്കിൽ ഡിയോമീറ്റർ വഴിയോ എങ്ങനെയെങ്കിലും നമ്മൾ അതിൻ്റെ ഡിസോൾവ്ഡ് ഓക്സിജൻ വാല്യൂ കണ്ടുപിടിക്കും. അപ്പോൾ രണ്ട് വാല്യൂസ് നമ്മുടെ കയ്യിലുണ്ട്. ഒന്ന് ഡിസോൾവ്ഡ് ഓക്സിജൻ ബിഫോർ ഇൻക്യുബേഷൻ, ഡിസോൾവ്ഡ് ഓക്സിജൻ ആഫ്റ്റർ ഇൻക്യുബേഷൻ. അപ്പോൾ രണ്ട് വാല്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ അത് കമ്പയർ ചെയ്തിട്ട് ഒരു ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷനിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് BOD കിട്ടും. ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, BOD ഈക്വൽ ടു DOB - DOI ഇൻറ്റു ഡയല്യൂഷൻ ഫാക്ടർ. ഈ DOB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കൺഫ്യൂഷൻ അവിടെ വരുന്നത് ഈ BI എന്നൊക്കെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്. ഇത്ര ആലോചിച്ചാൽ മതി, DOB എന്ന് പറയുന്നത് ഡിസോൾവ്ഡ് ഓക്സിജൻ ബിഫോർ ഇൻക്യുബേഷൻ, ആൻഡ് DOI എന്ന് പറയുന്നത് ഡിസോൾവ്ഡ് ഓക്സിജൻ ആഫ്റ്റർ ഇൻക്യുബേഷൻ. ഈ രണ്ട് വാല്യൂസാണ് ഇൻറ്റു ഡയല്യൂഷൻ ഫാക്ടർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്കതൊരു ഞാനൊരു നെക്സ്റ്റ് ഒരു ഇക്വേഷനിൽ ഒന്നുകൂടെ അത് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഈ ഒരു കാര്യം തന്നെ ഞാൻ ഒന്നുകൂടി ഒരു ഇക്വേഷനിൽ അപ്ലൈ ചെയ്യാം. സെയിം ഇക്വേഷൻ തന്നെ നമ്മൾ പറയുന്ന ഇക്വേഷൻ എന്താണ്, BODയുടെ ഇക്വേഷൻ DOB - DOI ഇൻറ്റു ഡൈല്യൂഷൻ ഫാക്ടർ, ഇതാണ് നമ്മുടെ ഇക്വേഷൻ. അപ്പോൾ ഇതിൽ ഓരോ ടേംസ് ആയിട്ട് നോക്കുകയാണെങ്കിൽ
ഡി ഒ ബി ഉണ്ട്. ഡി ഒ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഡിസോൾഡ് ഓക്സിജൻ, എമൗണ്ട് ഓഫ് ഡിസോൾഡ് ഓക്സിജൻ അല്ലേ, ഡിസോൾഡ് ഓക്സിജൻ പ്രസൻറ്റ് ഇൻ ദ സാമ്പിൾ, പ്രസൻറ്റ് ഇൻ ദ സാമ്പിൾ, ഡിസോൾഡ് ഓക്സിജൻ പ്രസൻറ്റ് ഇൻ ദ മിക്സ്ചർ അല്ലെങ്കിൽ എന്താ നമ്മുടെ ആദ്യം ആഡ് ചെയ്യുന്ന സിറ്റുവേഷൻ, ഇൻ ദ സാമ്പിൾ ബിഫോർ ഇൻക്യുബേഷൻ. ഇപ്പോൾ ഡി ഒ ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് അല്ലേ, ആഫ്റ്റർ ഇൻക്യുബേഷൻ, ആഫ്റ്റർ ഇൻക്യുബേഷൻ. അപ്പോൾ 5 ഡേയ്സ് കഴിഞ്ഞിട്ടുള്ള വാല്യൂ. ആൻഡ് ഇവിടെ വേറൊരു കാര്യമുള്ളത് ഡൈല്യൂഷൻ ഫാക്ടറാണ്. ഡൈല്യൂഷൻ ഫാക്ടർ ഈക്വൽ ടു മില്ലി ലിറ്റർ ഓഫ് സാമ്പിൾ ആഫ്റ്റർ ഡൈല്യൂഷൻ, മില്ലി ലിറ്റർ ഓഫ് സാമ്പിൾ ആഫ്റ്റർ ഡൈല്യൂഷൻ, മില്ലി ലിറ്റർ ഓഫ് സാമ്പിൾ ബിഫോർ ഡൈല്യൂഷൻ. നമുക്ക് പ്രോബ്ലം ചെയ്യുമ്പോൾ മനസ്സിലാവും. മില്ലി ലിറ്റർ ഓഫ് സാമ്പിൾ ആഫ്റ്റർ ഡൈല്യൂഷൻ ആൻഡ് പിന്നെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. ഇക്വേഷൻ ഭയങ്കര സിമ്പിളായിട്ടുള്ള ഇക്വേഷനാണ്, നമുക്ക് പെട്ടെന്ന് ഓർത്ത് വെക്കാൻ പറ്റുന്നൊരു ഇക്വേഷനാണ്. ഈ ഇക്വേഷൻ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. നമുക്കിത് പ്രോബ്ലത്തിൽ അപ്ലൈ ചെയ്തിട്ട്, ഇങ്ങനെ പ്രോബ്ലത്തിൽ അപ്ലൈ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അല്ലാതെ നമ്മൾ ജസ്റ്റ് ഇക്വേഷനും ഈ ഫാക്ടേഴ്സും ജസ്റ്റ് ഓർത്ത് വെക്കുക, പിന്നെ നമുക്ക് പ്രോബ്ലം വഴി ഇത് നോക്കുക ഇതെങ്ങനെയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമുക്കൊരു പ്രോബ്ലം ചെയ്യാം. ബി ഒ ഡിയുടെ ക്വസ്റ്റ്യൻ ഇതാണ്, 100 ml ഓഫ് സാമ്പിൾ കണ്ടെയ്ൻ 230 ppm ഓഫ് ഡി ഒ. ആഫ്റ്റർ 5 ഡേയ്സ് ദ ഡി ഒ വാല്യൂ ബിക്കം 30 ppm. ആഫ്റ്റർ ദ സാമ്പിൾ ഹാസ് ബീൻ ഡൈലൂട്ടഡ് ടു 500 ml, കാൽക്കുലേറ്റ് ബി ഒ ഡി. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരു പ്രോബ്ലം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആവശ്യമുള്ള വാല്യൂസ് മാർക്ക് ചെയ്ത് വെക്കുക. ആൻഡ് ഇത്രയും വാല്യൂസാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ റിക്വയർഡ് ഇക്വേഷൻ ബി ഒ ഡി ഈക്വൽ ടു ഡി ഒ ബി മൈനസ് ഡി ഒ ഐ ഇൻറ്റു ഡൈല്യൂഷൻ ഫാക്ടർ. അപ്പോൾ ഡി ഒ ബി എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിസോൾഡ് ഓക്സിജൻ പ്രസൻറ്റ് ഇൻ ബിഫോർ ഇൻക്യുബേഷൻ. ബിഫോർ ഇൻക്യുബേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ പറയുന്നത്? സാമ്പിൾ കണ്ടെയ്ൻ 230 ppm ഡിസോൾഡേഷൻ. അപ്പോൾ ഇതാണ് ആദ്യത്തെ ppm പറഞ്ഞല്ലേ, അപ്പോൾ അതായിരിക്കും ഡി ഒ ബി. ഓക്കെ, അതാണ് കിട്ടി. നെക്സ്റ്റ് പറയുന്നത് എന്താണ്? ഡി ഒ ഐ ആഫ്റ്റർ ഇൻക്യുബേഷൻ. അപ്പോൾ അതും ഇവിടെ പറയുന്നുണ്ട് ആഫ്റ്റർ 5 ഡേയ്സ് ദ ഡി ഒ. അപ്പോൾ അത് 30. അതും നമുക്ക് കിട്ടി, ഈസി അല്ലേ. ഇനി ഡൈല്യൂഷൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? മില്ലി ലിറ്റർ ഓഫ് സാമ്പിൾ ആഫ്റ്റർ ഡൈല്യൂഷൻ ഡിവൈഡ് ബൈ ബിഫോർ ഡൈല്യൂഷൻ. സോ ഇവിടെ ആഫ്റ്റർ ഡൈല്യൂഷൻ ഏതാണ്? അപ്പോൾ ഞാൻ ഡയറക്റ്റ് ഇതിലോട്ടൊക്കെ അപ്ലൈ ചെയ്യാണ്. ബി ഒ ഡി ഈക്വൽ ടു ഡി ഒ ബി എന്ന് പറഞ്ഞാൽ 230 - 30 ഇൻറ്റു ഡൈല്യൂഷൻ ഫാക്ടർ. ഡൈല്യൂഷൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? മില്ലി ലിറ്റർ ഓഫ് സാമ്പിൾ ആഫ്റ്റർ ഡൈല്യൂഷൻ ബൈ മില്ലി ലിറ്റർ ഓഫ് സാമ്പിൾ ബിഫോർ ഡൈല്യൂഷൻ. അപ്പോൾ അവിടെ കാണിച്ചിട്ടുണ്ട് നമുക്ക് ആഫ്റ്റർ ദ സാമ്പിൾ ഹാസ് ബീൻ ഡൈലൂട്ടഡ് ടു ആഫ്റ്റർ ഡൈല്യൂഷൻ 500. ബിഫോർ എങ്ങനെയാണ്? 100 ml ഓഫ് ദ സാമ്പിൾ ആയിരുന്നു. അപ്പോൾ അത് മില്ലി ലിറ്റർ ഓഫ് സാമ്പിൾ ബിഫോർ ഡൈല്യൂഷൻ. അപ്പോൾ ഇത് ഡയറക്റ്റ് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആൻസറിലോട്ട് എത്താൻ പറ്റും. അപ്പോൾ ഇത് ഡയറക്റ്റ് നിങ്ങൾ ചെയ്തോ, നമുക്ക് എത്ര കിട്ടും? 230 - 30 എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? 200 അല്ലേ. 230 - 30 എന്ന് പറഞ്ഞാൽ 200 കിട്ടും ഇൻറ്റു 5. അപ്പോൾ എത്ര കിട്ടും? 1000 ppm. അപ്പം ബി ഒ ഡിയുടെ യൂണിറ്റും ppm തന്നെയാണ്. കാരണം ബേസിക്കലി പറയുന്നത് എന്താണ്? നമ്മുടെ വാട്ടറിൻ്റെ ആ ഒരു എമൗണ്ട് തന്നെയാണ് പറയുന്നത്. എത്ര ഡി ഒ റിസോൾഡ് ഓക്സിജൻ്റെ എമൗണ്ട് തന്നെയാണ് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇത്രയാണ് നമുക്ക് ആദ്യത്തെ ഒരു സെക്ഷനിലുള്ള പ്രോബ്ലം. ഇനി ഒരു ടൈപ്പ് പ്രോബ്ലം കൂടി നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാനുണ്ട്. നമുക്ക് അത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഒരു ടൈപ്പ് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുക, ഫൈൻഡ് ദ മാക്സിമം ബി ഒ ഡി ഓഫ് വാട്ടർ സാമ്പിൾ കണ്ടെയ്നിങ് 60 mg ഓഫ് കാർബോഹൈഡ്രേറ്റ് ഇൻ 5 ഡേയ്സ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുക, അതിനൊറ്റ പ്രൊസീജിയറേ ഉള്ളൂ, അത് തന്നെ ഫോളോ ചെയ്തിട്ട് അങ്ങ് ചെയ്താൽ മതി. ഈ ഒരു എമൗണ്ട് മാത്രമേ മാറി മാറി ചോദിക്കാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇവിടെ ചോദിക്കുന്നത് എന്താണ്? 60 mg കാർബോഹൈഡ്രേറ്റ് ഉള്ള ഒരു സിസ്റ്റത്തിന് എത്ര ബി ഒ ഡി വരെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് ചോദിക്കുന്നത്. നമുക്കറിയാം കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ ഓർഗാനിക് വേസ്റ്റാണ്, ഓർഗാനിക് മാറ്ററാണ് ബി ഒ ഡി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ആദ്യം നമ്മൾ നോക്കിയേ, റിക്വയർഡ് ഓക്സിഡേഷൻ റിയാക്ഷൻ ഫോർ കാർബോഹൈഡ്രേറ്റ്, ദാറ്റ് മീൻസ് എയറോബിക് ഓക്സിഡേഷൻ്റെ ഒരു റിക്വയർഡ് ഇക്വേഷൻ ഉണ്ട്. ആ റിക്വയർഡ് ഇക്വേഷൻ എന്താണ്? CH2O+O2 gives CO2+H2O. ഇത് നമ്മളവിടെ പഠിച്ചു വെക്കുക. എന്താണ് CH2O+O2 gives? എന്നാൽ ഓക്സിഡേഷൻ ആയതുകൊണ്ട് O2 നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റും. CH2O plus O2 gives
CO2 plus H2O. ഈ റിയാക്ഷൻ നമ്മൾ ഓർത്ത് വെക്കാം. നമുക്ക് ഇതും ഓർത്ത് വെക്കാൻ പറ്റും. ഈ ഒരു സൈഡ് എളുപ്പമാണ്, ഇത് മാത്രമേ നമുക്കൊരു കൺഫ്യൂഷൻ വരുള്ളൂ, CH2. അത് നമ്മളൊന്ന് സ്ട്രെസ് ചെയ്ത് ഓർത്ത് വെക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഡയറക്റ്റ് ഇതിൻ്റെ മോളിക്കുലർ റേറ്റൊക്കെ വെച്ചിട്ട് ഞാനിത് ഇതിൻ്റെ ഇത് കണ്ടുപിടിക്കുകയാണ്, എത്ര ഗ്രാം ഉണ്ട് എന്ന്. അപ്പോൾ ഇത് എത്ര ഉണ്ടാവും? 12 2 16 അല്ലേ. അപ്പോൾ അത് എത്ര കിട്ടി? സോ ടോട്ടലി 30 ഗ്രാം കാർബോഹൈഡ്രേറ്റ് അല്ലേ, 30 ഗ്രാം കാർബോഹൈഡ്രേറ്റ്, 30 ഗ്രാം കാർബോഹൈഡ്രേറ്റ് റിയാക്ട് വിത്ത്, എന്തിട്ട് റിയാക്ട് ചെയ്യുന്നത്? 16 × 2 അല്ലേ, 32 ഗ്രാം ഓക്സിജൻ. നമ്മൾ ഇതൊരു നമ്മൾ പ്ലസ് ടുവിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും ആറ്റത്തിൻ്റെ ചാപ്റ്ററിൽ, ഇതേപോലെ നമ്മൾ റിലേഷൻഷിപ്പ് കണ്ടുപിടിക്കുന്നത്. ഇപ്പോൾ 30 ഗ്രാം കാർബോഹൈഡ്രേറ്റ് ഈക്വലൻസ് ടു 32 ഗ്രാം ഓക്സിജൻ. അപ്പോൾ അത് തമ്മിൽ റിയാക്ട് ചെയ്താലേ നമുക്ക് പ്രൊഡക്റ്റ് കിട്ടുള്ളൂ. സോ 30 ഗ്രാം കാർബോഹൈഡ്രേറ്റ് ഈക്വൽ ടു 32 ഗ്രാം ഓക്സിജൻ. അങ്ങനെയാണെങ്കിൽ 1 ഗ്രാം കാർബോഹൈഡ്രേറ്റ് ഈക്വൽ ടു നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 32 by 30 ഗ്രാം ഓക്സിജൻ, ആൻഡ് ദാറ്റ് ഇസ് ഈക്വൽ ടു 32 by 30 ഗ്രാം ഓക്സിജൻ. ദെർഫോർ 60 mg കാർബോഹൈഡ്രേറ്റ്, ഈ ഒരു കറക്റ്റ് ഇതേപോലെ അങ്ങ് ചെയ്താൽ മതി, ഈക്വൽ ടു എന്താണ്? 32 by 30 × 60 ഗ്രാം ഓക്സിജൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്തിട്ട് ഇത് തമ്മിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. 32 × 2 എന്ന് പറഞ്ഞാൽ 64 mg പെർ ലിറ്റർ ആണ് യൂണിറ്റ് വരിക, മില്ലിഗ്രാം പെർ ലിറ്റർ, ഓർ നമുക്ക് എന്തും പറയാം, 64 PPM. ഇവിടെ നിങ്ങൾ കൂടുതൽ യൂണിറ്റ് കൺവേർഷനിലേക്ക് ഒന്നും പോകണ്ട, അത് നമുക്ക് കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കും. മാത്രമല്ല BOD ആണ് അൾട്ടിമേറ്റ്ലി ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്താൽ മതി, ഈ ഒരു ഇക്വേഷൻ ഇക്വേറ്റ് ചെയ്യുക, ഡയറക്റ്റ് നമുക്ക് എന്താണോ പ്രോബ്ലത്തിൽ തന്നത് അതിനെ ഇതേപോലെ ഇൻഡു ചെയ്യുക, ആൻസർ ചെയ്താൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് ചോദിക്കുന്ന ഈ രണ്ട് പ്രോബ്ലത്തിലേതാണ് ഒന്നാണ് നമ്മുടെ എക്സാമിന് ചോദിക്കുക, ഏതാണെന്ന് അറിയില്ല. അപ്പോൾ ഈ ഒരു പ്രോബ്ലത്തിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്നതാണ് നല്ലത്. കുറച്ചുകൂടി നമ്മൾ കൂടുതൽ യൂണിറ്റോ കൺവേർഷൻ ഒന്നും ചെയ്യേണ്ട, ഡയറക്റ്റ് ഇൻഡു ചെയ്യുക, ഫൈനലി PPM-ലോ മില്ലിഗ്രാം പെർ ലിറ്ററിലോ എക്സ്പ്രസ് ചെയ്താൽ മതി. PPM ആണ് കുറച്ചുകൂടി നല്ലത്, നമുക്ക് പെട്ടെന്ന് ഓർത്ത് വെക്കാൻ പറ്റുന്നത് PPM ആണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ 2 types ഓഫ് പ്രോബ്ലം ഡിസ്കസ്ഡ് ഇൻ BOD. ഇനി നമ്മൾ എൻഡിലോട്ട് വരികയാണ് BOD യുടെ എൻഡിലോട്ട് വരുമ്പോൾ ലിമിറ്റേഷൻസ് കൂടെ ഒന്ന് ഡിസ്കസ് ചെയ്യുകയാണ്, എന്നാൽ മാത്രമേ നമുക്ക് COD ഇമ്പോർട്ടൻസ് മനസ്സിലാവുള്ളൂ. ഒന്നെന്നുള്ളത് ടൈം പീരീഡ് ആണ്, അതൊരു ലിമിറ്റിംഗ് ഫാക്ടർ തന്നെയാണ്. കാരണം നമുക്ക് പെട്ടെന്ന് മെഷർ ചെയ്യാൻ പറ്റില്ല, 5 days ഇൻക്യുബേഷൻ പീരീഡ് പറയുന്നുണ്ട്. സോ അതൊരു ഡീമെറിറ്റ് ആണ് അല്ലേ. നമുക്കൊരു വാട്ടർ ക്വാളിറ്റി ചെക്ക് ചെയ്യണമെങ്കിൽ 5 ദിവസം വെയിറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊരു ഡീമെറിറ്റ് ആണ് ടൈം പീരീഡ് എന്ന് പറയുന്നത്. ഇറ്റ് ഈസ് ടു നമുക്ക് ഒരുപാട് വെയിറ്റ് ചെയ്തിട്ട് കണ്ടുപിടിക്കണം. സെക്കൻഡ് ലിമിറ്റേഷൻ എന്ന് പറയുന്നത് നോൺ ബയോഡീഗ്രേഡബിൾ ഓർഗാനിക് വേസ്റ്റ് ആർ നോട്ട് കൗണ്ട്. അതായത് നമ്മൾ എന്താണ് നോക്കുന്നത്? ബയോഡീഗ്രേഡബിൾ ഓർഗാനിക് വേസ്റ്റിനെയാണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ സപ്പോസ് ഒരു വാട്ടർ സിസ്റ്റത്തിൽ ബയോഡീഗ്രേഡബിൾ അല്ലാത്ത നോൺ ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കത് BOD വെച്ച് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഓൺലി BOD കൗണ്ട് ചെയ്യുന്നത് ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള മാത്രം, അതിൻ്റെ മാത്രം എന്താണ് BOD വാല്യൂസും അതിൻ്റെ മാത്രം ഡീഗ്രഡേഷനൊക്കെ മാത്രമാണ്. സോ അതൊരു ലിമിറ്റേഷനാണ്. ആൻഡ് ഫൈനൽ ഒരു നമ്മൾ പറയുന്ന ലിമിറ്റേഷൻ ഡിപ്പെൻഡ്സ് ഓൺ ആക്ടിവിറ്റി ഓഫ് മൈക്രോബ്സ് ഓൺലി അല്ലെ. എയറോബിക് ബാക്ടീരിയക്കാണ് ഇവിടെ റോൾ ഉള്ളത്. എയറോബിക് ബാക്ടീരിയയാണ് ഈ പ്രോസസ്സ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൈക്രോബ്സ് അല്ലെ മൈക്രോ ഓർഗാനിസത്തിൻ്റെ ഗ്രോത്ത് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. സപ്പോസ് നമ്മുടെ വാട്ടർ സിസ്റ്റത്തിൽ എന്തെങ്കിലും ഒരു ടോക്സിക് സബ്സ്റ്റൻസ് ഉണ്ടെങ്കിൽ അത് ആക്ച്വലി നമ്മുടെ മൈക്രോബ്സിൻ്റെ ഗ്രോത്തിന് എഫക്റ്റ് ചെയ്യില്ലേ. മൈക്രോബ്സ് അതിൽ നശിച്ചു പോകേണ്ട സിറ്റുവേഷൻസ് വരും എന്തെങ്കിലും ടോക്സിക് സബ്സ്റ്റൻസ് ഉണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് എന്ത് പറ്റും? നമുക്ക് കറക്റ്റ് എമൗണ്ട് കിട്ടില്ല, കറക്റ്റ് എമൗണ്ട് BOD കിട്ടുമോ? ഇല്ല, കാരണം മൈക്രോബ്സ് അവിടെ കുറഞ്ഞു. അപ്പോൾ മൈക്രോബ്സിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. മൈക്രോബ്സ് ഇല്ലെങ്കിൽ നമുക്ക് BOD മെഷർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊരു ലിമിറ്റിംഗ് ഫാക്ടറാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് BOD പഠിച്ച് നമ്മൾ കഴിഞ്ഞിട്ടുള്ളത്. സോ എന്തൊക്കെയാണ്? ഡെഫിനിഷൻ പഠിച്ചു, എസ്റ്റിമേഷൻ, സിഗ്നിഫിക്കൻസ്, ന്യൂമറിക്കൽസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓർത്ത് വെക്കുക. BOD ഒരു ചെറിയ ഷോർട്ട് നോട്ട്സ് നമ്മൾ ഈ ഒരു ഓർഡറിൽ ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും BOD പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ BOD ക്ലാസ് ഉള്ളത്.